ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഇന്ന് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്ന ഗോവയിലുള്ള അവസാനത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ സമയം ഏകദേശം 9 മണിയൊക്കെ ആയി. നമ്മളിതാ റൂമിൽ നിന്ന് ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ രാവിലെ ചായ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പം മനസ്സിലൊക്കെ ഇതാ ചായയും കൊണ്ടാണ് വരുന്നത്. ഞാനോട് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ബ്രെഡ് നമ്മുടെ കയ്യിൽ ബാക്കി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതും പിന്നെ ഇവിടുന്ന് ഒരു ഓംലെറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും അങ്ങനെ എല്ലാം കൂട്ടി ഇപ്പോൾ ചായ കുടിക്കാൻ പോവുകയാണ്. പിന്നെ സായി സൈഡിലൊരു ചെറിയ സ്ലൈഡ് ഉണ്ട്, അവിടെ നിന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. നമ്മുടെ ഗോവയിലെ 4-ാമത്തെ ദിവസമാണ്, അതായത് നമ്മുടെ ലാസ്റ്റത്തെ ദിവസം. ഇവിടുന്ന് നമ്മൾ 12 മണിക്ക് ചെക്ക് ഔട്ട് ചെയ്യും കേട്ടോ. എന്നിട്ട് പിന്നെ ഫുൾ കുറച്ച് കറങ്ങിയിട്ടൊക്കെ 7 മണിക്കാണ് ഇവിടുന്ന് റിട്ടേൺ ആക്കുന്നത്. അപ്പോൾ കൈക്കൽ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ജസ്റ്റ് ഒന്ന് ഇവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്. മെയിനായിട്ട് സായിൻ്റെ ഫോട്ടോസൊക്കെ തന്നെയാണ് എടുക്കുന്നത്. സായിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പൂളിൽ കളിക്കാനും ഇതാക്കാനൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ അതൊക്കെ എടുത്ത് ഇങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ്. 11:45 നമ്മളിതാ ഇവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്യലായി. ഇനി നേരെ എവിടേക്കാ പോകുന്നതെന്ന് അറിയില്ല. നിങ്ങൾ 11 മണിക്ക് പോകണമെന്നല്ലേ പറഞ്ഞേ? 11 മണിക്ക് അടുത്തേക്ക് പോകണം. മ്യൂസിയം ആയിട്ടാന്ന് തോന്നുന്നു അല്ലേ? മ്യൂസിയം അല്ലേ? എവിടെയൊക്കെയാ പോകുന്നത് എനിക്കറിയില്ല. മുന്തിരക്ക സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതെന്ന് തോന്നുന്നു സ്ഥലം. പിന്നെ ഫ്രൂട്ട്സ് കഴിക്കാൻ, ഫ്രൂട്ട്സ് ആരാട് കഴിക്കണം എന്നുള്ള ആഗ്രഹത്തില്. കാരണം നല്ല ചൂടുണ്ട്, പക്ഷെ എന്തെങ്കിലും തണുപ്പിക്കാന്ന് വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ഹെൽത്തി ആകാം അങ്ങനെ വിചാരിച്ചിട്ട് ഇപ്പം കുളിപ്പാക്കാണ്. അർജുന എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്, സോറി സ്ഥലമല്ല, അർജുന എന്ന് പറഞ്ഞ കഫേയിലേക്കാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. പാർക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടേക്കാണ് നടക്കുന്നത്. ഫസ്റ്റ് ഓർഡർ ചെയ്തത് മാംഗോ ബൗ സ്മൂത്തി ആണ്. എങ്ങനെയുണ്ട്? ഓട്സ്, ആൽമണ്ട്, ഗ്രനോള, അനാറുണ്ട്, പിന്നെ പപ്പായ ഉണ്ട്, ബനാന, അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ ഉള്ള നല്ല ഹെൽത്തി സ്മൂത്തി ബൗളാണ്. മാംഗോ എനിക്ക് നല്ല പഴുത്ത മാംഗോ ആയിരിക്കുന്നതാണ്. വലിയ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഒരു കുത്തലുണ്ട്, ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എനിക്ക് ആകെ പ്രശ്നം തോന്നിയതായ മാങ്ങൻ്റെ ഇത് മാത്രമാണ്. അത് കുറച്ചൊരു പച്ചമാങ്ങയായി പോയി. പക്ഷേ കുഴപ്പമാണെങ്കിൽ നല്ല ടേസ്റ്റ്. ഇനിയാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. മുഞ്ചിർക്കാ എവിടേക്കാ പോകുന്നത്? ഒരു സ്ഥലത്ത് പോവാന്ന് പറഞ്ഞിട്ടില്ലേ, അത് അവിടെ നമ്മളെത്തിയിരിക്കുന്നു, സ്നോ പാർക്കിലെ. നിങ്ങളെങ്ങനെ കണ്ട്? രാവിലെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയതാ? ഇന്നലെ രാത്രി എനിക്ക് പാർക്കിംഗ് ടിക്കറ്റ് ചെങ്ങായി പാർക്ക് ചെയ്തോ ചെങ്ങായി പാർക്കിങ്ങിന്റെ ബാക്കിലുണ്ട് സ്നോ പാർക്കിന്റെ ഇത്. ഇവിടെ എൻട്രി കയറുന്നത് മുതലേ ഫുൾ പാട്ടും നല്ല ബഹളൊക്കെയാണ്. പിന്നെ 3 ഫീറ്റിന് താഴെയുള്ള കുട്ടികൾക്ക് ഫീ ഇല്ല കേട്ടോ, ബാക്കി എല്ലാവർക്കും ഉണ്ട്. 500 rupees പെർ പേഴ്സൺ ആണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഫീസിൽ തന്നെയാണ് ജാക്കറ്റ്, ഗ്ലൗസ്, പിന്നെ ക്യാപ്പ് അതൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പം നമ്മളിതാ ഇവിടുന്ന് ഓരോ സ്റ്റോള് പോലെയാണുള്ളത്. അവിടെ നിന്ന് ഇങ്ങനെ ഓരോന്ന് നമുക്ക് തരും, ഷൂ, സോക്സ്, ജാക്കറ്റ്, ക്യാപ്പ്, അങ്ങനെ എല്ലാം തരും. അങ്ങനെ എല്ലാം ഇട്ട് റെഡിയായി നമ്മളിതാ മേലേ കയറാൻ കേട്ടോ. മേലെയാണ് കേട്ടോ പിന്നെ ശരിക്കുള്ള സ്നോ പാർക്കിൻ്റെ ഇത് വരുന്നത്. താഴെ ചെറിയൊരു കഫേ പോലെയാണ്, കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. ചെറുത്, വലിയ ഫുഡും കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് പിന്നെ കോഫി, ഹോട്ട് ഡ്രിങ്ക്സ് അത്ര മാത്രം. ഇതിൻ്റെ ഉള്ളിൽ വേറെ തന്നെ ഒരു വൈബാണ് കേട്ടോ. ഫുൾ പൊളിയാണ്, നല്ല ഡി ജെ സോങ്സും അതിൻ്റെ കണക്കായിട്ടുള്ള ലേസർ ലൈറ്റ്സിൻ്റെ എഫക്റ്റും, അങ്ങനെ മൊത്തത്തിലൊരു അടിപൊളി വൈബായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഇൻഡോർ അഡ്വഞ്ചറസ് ഉണ്ട്, അതായത് നമ്മുടെ ബോയിലേക്ക് കൂടെ താഴേക്ക് പോവുക, അതുപോലെ താഴെ ഉണ്ട് കേട്ടോ, നമ്മൾ മേലേക്ക് കയറുക, റോപ്പിലൂടെ കയറുക,
പിന്നെ ചെറിയൊരു സ്ലൈഡ്, ഐസിൻ്റെ സ്ലൈഡൊക്കെ ആയിട്ടുള്ള കുറച്ച് ഇൻഡോർ ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനുള്ള ഒരുപാട് സ്പോട്ട് ഉണ്ട്. ഒരു ഇഗ്ലൂൻ്റെ കൂടെ, അതുപോലെ സ്നോമാൻ്റെ കൂടെ, പിന്നെ ചെറിയൊരു വലിയൊരു രാജകീയമായ ഒരു ചെയർ പോലെ ആക്കിയിട്ടുള്ളതുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു അടിപൊളി സ്പോട്ടായിരുന്നു. ഇത് ഇന്ന് വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായും നഷ്ടമായിപ്പോയിരുന്നു. അത്ര എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഇവിടെ. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ബീച്ചിൽ നിന്ന് മണ്ണ് വാരി കളിക്കാൻ വാങ്ങിച്ചു കൊടുത്ത ബക്കറ്റും കാര്യങ്ങളൊക്കെ അവൻ ഇവിടെയും കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് മഞ്ഞ് വാരി കളിക്കുകയാണ്. ഇവിടെ ശരിക്കും ഒരു നല്ലൊരു സ്നോൻ്റെ എഫക്റ്റ് ആണ് കിട്ടും കേട്ടോ. -5 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പം ശരിക്കും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് അതും. പിന്നെ 1 ഇയറിൽ 365 ഡേയ്സും ഇത് ഓപ്പണാണ്. അങ്ങനെ സ്ട്രോങ് പാർക്കിൽ നല്ല അടിപൊളിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ വന്നിട്ടുള്ളത് ബ്രിട്ടോസിലേക്ക് തന്നെയാണ്. നമ്മൾ ഇന്നലെ വന്നിട്ടില്ലേ, ആ സെയിം സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയൊക്കെ. പിന്നെ ഇതൊക്കെ മുൻസെടുക്കാൻ്റെ ഫോണിലാണ് കേട്ടോ എടുത്തത്. അതുകൊണ്ട് ഒരു ചെറിയ ക്ലാരിറ്റി ഇഷ്യൂസ് ഉണ്ടാവും. കാരണം അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം എൻ്റെ ഫോണിൽ വെള്ളം കയറിപ്പോയി. പിന്നെ ചാർജ് കയറുന്നില്ല. കുറേ നോക്കി, ലാസ്റ്റ് ഒന്നും ആവുന്നില്ല. ലാസ്റ്റ് ഒരു പിന്നെ 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എൻ്റെ മൊബൈൽ ഏകദേശം ശരിയായി. ആടെ ഒരു ടൈം വരെ മൊബൈൽ ഒരു ചത്ത് കിടക്കുകയായിരുന്നു. പിന്നെ അതുവരെയുള്ള വീഡിയോസൊക്കെ മുൻചെടുക്കാൻ്റെ ഫോണിലാണ് നിർത്തത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാബാണ് കേട്ടോ, ഗ്രിൽഡ് ക്രാബ്. നമ്മൾ 2 ക്രാബ് സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി പറഞ്ഞു ചെയ്തിനി. ഈ ഒരു പ്ലേറ്റിൽ വരുന്നത് എന്താ വെച്ചാൽ റൈസ് വരുന്നുണ്ട്, സെയിം ഗോവൻ റൈസ് വരുന്നുണ്ട്, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ 2 തരം സോസ്, കുറച്ച് സാലഡ്സ്, അതൊക്കെയാണ് കിട്ടുന്നത്. അങ്ങനെ ഇത് അങ്ങനെ ബാഗ ബീച്ചിലാണ്. ബാഗ മാർക്കറ്റ്, ഫ്ലീ മാർക്കറ്റ് ഉണ്ട്. ഫ്ലീ മാർക്കറ്റ് അല്ല, ബാഗൻ്റെ മീൻ മാർക്കറ്റ് ഉണ്ട് അവിടെ വന്നിട്ടുള്ളത്. ഇപ്പൊ ഇതിനൊരു 1.5 മണിക്കൂറിനല്ല നമുക്ക് എയർപോർട്ടിലേക്ക് പോകണേ. നമ്മൾ തിരിച്ച് ഫ്ലൈറ്റിലാണ് പോകുന്നത്. ഇതിനൊരു 1.5 മണിക്കൂർ കഴിഞ്ഞാൽ ഇവിടുന്ന് വിടും. ലാസ്റ്റ് ഒന്ന് എല്ലാം കഴിച്ചതിനൊന്ന് റൗണ്ടെല്ലാം അടിച്ച് ചായം കുടിച്ചിട്ട് മെല്ലെ റിലാക്സ് ആയിട്ട് പോകേണ്ടവരോട് ഇത് ഷോപ്പിംഗ് എല്ലാം ചെയ്യാലോ. ഷബി ഷബി പുതിയ തൊപ്പിയിലിട്ട് പക്ഷെ ഇടാൻ കഴിയുന്നില്ല, സായിട്ടുണ്ട്. യെസ്, അങ്ങനെ നമ്മളിതാ ബാഗ ബീച്ചിൻ്റെ സ്ട്രീറ്റിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റും, അതായത് റോഡിൻ്റെ 2 സൈഡിലുമായിട്ട് ഇതാ കുറേ ഷോപ്സ് കാണാം, കഫേ കാണാം, അതുപോലെ തന്നെ ഫിഷ് സ്പാൻ്റെ സ്ഥലമുണ്ട്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. പിന്നെയാണെങ്കിൽ പ്രതീക്ഷിച്ച പോലെ ക്രൗഡേ ഇല്ല, നിങ്ങൾക്ക് കാണാമല്ലോ. കാരണം അത്രയും കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. നമ്മൾ പോയെടുത്ത് ഒക്കെ വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ ഇവിടെ പിന്നെയും കുറച്ച് ആൾക്കാരെ കാണാം. കാരണം ഇതിന് മുന്നേ നമ്മൾ പോയ അഞ്ജുന ബീച്ചിലൊന്നും തീരെ ആരും ഉണ്ടായിട്ടില്ല. ഫുൾ കാലി ജഗ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെയും ഒരു 2-3 ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇതൊന്നാമത് സീസൺ അല്ലാത്ത ടൈം ആയതുകൊണ്ടായിരിക്കാം. ഇങ്ങനെ നടന്ന് നടന്ന് സമയമൊക്കെ ഒരുപാടായി. ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് തന്നെ ഓരോ ഷോപ്പിലും കയറുന്നതുകൊണ്ട് സമയം പോകുന്നത് അറിയുന്നില്ല. കാണുന്നില്ലേ, ഫുൾ ഇരുട്ടായി വരാൻ തുടങ്ങി. ഗോവ ട്രിപ്പ് അങ്ങനെ ഒരു അവസാനത്തിലേക്ക് വന്നിട്ടുണ്ട്. നമ്മള് ഭാഗ്യന്നിറങ്ങിയിട്ട് സ്ട്രീറ്റ് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. കാര്യമൊന്നുമില്ല, പിന്നെ ചെറിയ കുട്ടികൾക്ക് മാത്രം ഇത്താത്തന്റെ രണ്ടിടത്തിന്, പിന്നെ മുൻചെടുക്കാന്റെ ബംഗള 2 കുട്ടികൾക്കും, അങ്ങനെ അത്ര. പിന്നെ ആ കൂട്ടത്തില് ഷെഫിക്ക് മാത്രം ഒരു ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്നും എടുത്തിട്ടില്ല. ഷോപ്പിംഗ് ഉണ്ടായത്. അങ്ങനെ ഒരുപാട് ആളും ബഹളം ഒന്നും ഇല്ലാത്തോണ്ട് നല്ല രസമുണ്ടായി. പെട്ടെന്നെല്ലാം കഴിഞ്ഞ പോലെ ഉണ്ട് ഇവിടെ. നല്ല സ്ക്വാഡ് ഉണ്ട്. അവിടെ പിന്നെ തമ്മിൽ ഭേദം തോന്നുന്നു. നല്ല സ്നോ പാർക്ക് എടുത്തോ. പക്ഷെ സൈനെ കൊണ്ടൊന്നും നടക്കൂല. സ്കൂബ ഡൈവിംഗിൽ പോയിട്ട് അതിന്റെ അടുത്ത് വരെ പോകാം. നല്ല എൻജോയ് ചെയ്ത് കഴിഞ്ഞതിന്റെ ഇടയിൽ എനിക്ക് പിന്നെ എന്നും നടക്കാൻ തുടങ്ങി. പിന്നെ വീണ്ടും നമ്മള് പുറത്ത് വെയിറ്റിംഗ് ഏരിയയിൽ ഇരുന്ന് പിന്നെ ഒരു 10 മിനിറ്റ് ഒന്ന് സെറ്റ് ആയതിനു ശേഷം വീണ്ടും കയറി. അങ്ങനെ അങ്ങനെ ഉണ്ടായത്. ഇത് ഹൈവേയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് പുതിയ വന്ന ബ്രിഡ്ജാണ്. നല്ല രസം കേട്ടോ കാണാൻ. ഇത് അവിടുന്ന് കാണാൻ രസമായിരുന്നു. നല്ല ഇറങ്ങാൻ കളർ ഇങ്ങനെ വരയ്ക്കൊണ്ടിരിക്കണ. ഇതിനപ്പുറം ഒന്ന് വരാണ്ട് ഒരു ബ്രിഡ്ജ് നമ്മള് പുതിയതായിട്ട് വന്നത്. ഇതന്നെ പുതിയ വന്ന ബ്രിഡ്ജുകളാണ്. ഡിഫറെന്റ് ഗോവ. ഇതെങ്ങനെ കൊത്തി കൊത്തി എയർപോർട്ട് കയറാണ്ട് വരാം. വെൽക്കം ടു ഗോവ ഇന്റർനാഷണൽ എയർപോർട്ട്.
യെസ്, അങ്ങനെ നമ്മളിതാ എയർപോർട്ടിലെത്തി. നമ്മളെ കാറെല്ലാം പോയി. നല്ല ചങ്ങായല്ലേ അത്. നമ്മള് എയർപോർട്ടിലെല്ലാം കഴിഞ്ഞ് ചെക്കിങ് ബോർഡിങ് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് ലോഞ്ചില്. 11:05 ഫ്ലൈറ്റ്. ഷെബി ഡ്രസ് മാറ്റാൻ പോയിട്ടുണ്ട്. ജായ് ഡ്രസ് എല്ലാം മാറ്റിയതാ. ജയ് ജയ് അടി വന്നു ജയ്. ഞാൻ ഫുഡ് ഓർഡർ ചെയ്യാണ്ട് ഷെബി വന്നു. അവിടെ ഫുഡ് ഓർഡർ ചെയ്യും. അവിടെ എന്ത് കുറച്ച് ഫുഡ് കൊട്ടിതാ. ആ ഷെബി ഡ്രസ്സിൽ മാറി എത്തിയിട്ടുണ്ട്. കൊട്ടിതാ. നമ്മൾ സബ്വേ ഓർഡർ ചെയ്യാന്ന് വിചാരിച്ചു. സബ്വേ ഷെബി കഴിക്കാത്തല്ല, ഒന്ന് കഴിച്ചേക്കാൻ വിചാരിച്ചു. സബ്വേ ഓർഡർ ചെയ്തിട്ടുണ്ട് രണ്ട്. ഒന്ന് ചിക്കൻ തെരിയാക്കിയും ഒന്ന് ടർക്കി ആൻഡ് ചിക്കൻ സ്ലൈസ്. ബോത്ത് 6 ഫുഡിലോ എയർപോർട്ട് പെട്ടെന്ന് തന്നെ എത്തി. 12 എത്തേണ്ടത് വളരെ പെട്ടെന്ന്. ആൾക്കാരാണ് ഒരു ബസ്സിൽ ഒന്നാളേ ഉള്ളൂ അല്ലേ ഷെബി. ഷെബി പറയുന്നത് ഒരു ബസ്സിൽ കയറി ഫീൽ കിട്ടി ഷെബിക്ക്. ഷെബി വെരി വെരി ഫാസ്റ്റ്. ഈ ഐഡിയ ഒക്കെ നമ്മള് ആർക്കാന്ന് താങ്ക്സ് പറയണ്ട. വിനീത്, വിനീതൻ സോബർണി അല്ലേ, വിനീഷേട്ടൻ, സോറി വിനീത് എന്ന് പറയുന്നത്. വിനീഷേട്ടനും സോബർണിക്കൊക്കെയാണ് താങ്ക്സ് പറയണത്. നമ്മൾ പോകുമ്പോൾ ഫ്ലൈറ്റിലും വരുമ്പോൾ ട്രെയിനിന്ന് വിചാരിച്ചതോ? അത് ഇപ്പം എന്താ ഫ്ലൈറ്റിലാവുമ്പോൾ പെട്ടെന്ന് എത്തിയോ? ഭയങ്കര ക്ഷീണുണ്ടായിരുന്നു. എന്താ ഷെബി അതാ ആ വിളിച്ചിട്ടൊരു താങ്ക്സ് എല്ലാം പറയാനുണ്ട്. ഞാനും ഷെബിയും രണ്ടാളും കണ്ണൂർ എയർപോർട്ടിൽ ഫസ്റ്റ് ആയിട്ടാണ് വരുന്നത്. ഞാൻ ലാസ്റ്റ് വന്നത് കോഴിക്കോട് മംഗലാപുരത്തിലാണ്. കണ്ണൂർ ആയതിനു ശേഷം ഞാൻ ഈ വന്നിട്ടില്ല. നമ്മൾ രണ്ട് എല്ലാവർക്കും മൂന്നാളും ഫസ്റ്റ് ടൈം കണ്ണൂർ എയർപോർട്ടിൽ. നോക്കാലോ എങ്ങനെ സെറ്റപ്പ് എന്നല്ലേ കണ്ണൂർ എയർപോർട്ടിന്. യെസ്, അങ്ങനെ നമ്മുടെ ഗോവ ട്രിപ്പ് ഇതോടുകൂടി അവസാനിക്കുകയാണ്. നമ്മുടെ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെത്തി. ഇനി നേരെ വീട്ടിലേക്കും. മുൻചിരിക്കാൻ്റെ രണ്ട് ഫ്രണ്ട്സ് വരും കേട്ടോ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരും പുറത്തെത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. നല്ലൊരു ഓർമ്മയായിരുന്നു ഗോവ ദിവസങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് കണ്ടെടുത്ത് എത്രത്തോളം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയെന്നറിയില്ല. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുറേ കൂടി കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നല്ല രസമായിരിക്കുമായിരിക്കും. ഇപ്പോൾ സായിക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ നല്ല രസം ഉണ്ടാവില്ലേ. ഇങ്ങനെ വീഡിയോ ഒന്നും നിലനിൽക്കുന്നില്ലേ. അങ്ങനെ യൂട്യൂബിൻ്റെ സ്ട്രൈക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിൽ അവർ നമുക്ക് കാണിച്ചു കൊടുക്കലും ചെയ്യാമല്ലോ. അങ്ങനെ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ ഗൈസ് ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്. നമ്മൾ സ്ട്രീറ്റ് ഷോപ്പിങ്ങിൻ്റെ അവിടെ നിന്നൊരു പോപ്പിറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ തമിഴ്നോർക്കുന്ന ചെറിയൊരു ക്ലിപ്പാണ് കേട്ടോ ലാസ്റ്റ് കാണിക്കുന്നത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഇപ്പം യൂട്യൂബിൽ ഫേമസ് ആണല്ലോ പോപ്പിറ്റ്. പിന്നെ അധിക വീഡിയോസിലും വരുത്തുന്നുണ്ട് കുട്ടികളെ വീഡിയോസിൽ. അങ്ങനെ നിരയെ പറയാറുണ്ട്. ആരാ തന്നോട് അപ്പനോട് വാങ്ങാൻ പറഞ്ഞേ?